2005 ജൂലൈ. നല്ല കനത്ത മഴയുള്ള ഒരു സായാഹ്നം. നിഷ സഹകരണ ഹോസ്പിറ്റലിൽ 2 ദിവസമായി വൈറൽ ഫീവറായി കിടക്കുകയാണ്. വീട്ടിൽ നിന്ന് അന്നുണ്ടായിരുന്ന ഭർത്താവും കുഞ്ഞും വീട്ടിലേക്ക് പോയ സമയം ഏതാണ്ട് 1:30 ആയപ്പോൾ പരിചിതമില്ലാത്ത ഒരു നഴ്സ് ആ റൂമിലേക്ക് കടന്നു വരുന്നു. കയ്യിലുണ്ടായിരുന്ന സിറിഞ്ച് ഉപയോഗിച്ച് ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് അധികമൊന്നും നിഷയോട് സംസാരിക്കാതെ ആ സ്ത്രീ പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് കടന്നു പോകുന്നു. ശേഷം ഏതാണ്ട് 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നിഷയ്ക്ക് വളരെ വലിയ ഒരു നെഞ്ചുവേദന അനുഭവപ്പെട്ടു. കഠിനമായ ഈ നെഞ്ചുവേദന കൊണ്ട് ഡോക്ടറിനെ വിളിക്കാൻ ശ്രമിക്കുന്ന നിഷ അപ്പോൾ തന്നെ ബെഡിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഡോക്ടർ എത്തുമ്പോഴേക്കും പൾസ് റേറ്റ് തീരെയില്ല, മരണം സ്ഥിരീകരിച്ചു. ശേഷം അടുത്ത ദിവസം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. ഇഞ്ചക്ഷൻ നീഡിലിൻ്റെ ഒരു അടയാളമല്ലാതെ ശരീരത്തിലെ രക്തത്തിൽ ഒരു തുള്ളി വിഷത്തിൻ്റെ അംശമില്ല. പക്ഷേ ഇഞ്ചക്ഷൻ കൊടുത്ത് 1.5 മണിക്കൂറിനുള്ളിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നു. ഈ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. സാധാരണയായി നിങ്ങളെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ചും ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുമ്പോൾ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മെഡിസിൻ ഫില്ല് ചെയ്ത ശേഷം ഡോക്ടർ ആവട്ടെ അല്ലെങ്കിൽ അറ്റൻഡൻ്റ് ആവട്ടെ, അവർ നല്ലപോലെ ആ സിറിഞ്ചിനെ ടാപ്പ് ചെയ്ത് കുറച്ച് മരുന്ന് ഡിസ്പോസ് ചെയ്ത ശേഷമാണ് നിങ്ങൾക്കൊരു ഇഞ്ചക്ഷൻ തരുക. ഇത് നിങ്ങൾ ചിലപ്പോഴെങ്കിലും കൺഫ്യൂസ് ചെയ്താണ്, ചിലർക്കെങ്കിലും അതിൻ്റെ ഉത്തരം അറിയാം. ഇതിൽ ട്രാപ്പ് ചെയ്ത എയർ പാർട്ടിക്കിൾസിനെ ഡിസ്പോസ് ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നമ്മുടെ ബ്ലഡിൻ്റെ ഏറ്റവും വലിയ ഫങ്ഷൻ ട്രാൻസ്പോർട്ട് ഓഫ് ഗ്യാസസ് ആണ് അല്ലേ? ഓക്സിജനെയും കാർബൺ ഡൈ ഓക്സൈഡിനെയും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു വാഹിനിയാണ് നമ്മുടെ ബ്ലഡ്. എന്നാൽ ഈ ബ്ലഡിൽ കുറച്ച് എയർ കയറിയാൽ എന്താ പ്രശ്നം? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബ്ലഡ് എയറിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ബബിൾസ് ആയിട്ടല്ല, അഥവാ നിങ്ങളൊരു അക്വാറിയത്തിൽ ഒരു ഓക്സിജൻ ബബിൾ കാണുന്ന പോലെയല്ല ഒരിക്കലും ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും നമ്മുടെ ബ്ലഡിലൂടെ സഞ്ചരിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ബബിളായി ഒരു എയർ നമ്മുടെ ബ്ലഡിലേക്ക്, അതും ബ്ലഡ് വെസലിലേക്ക് എൻ്റർ ചെയ്താൽ അത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഇവിടെ നിഷയുടെ കേസിൽ സംഭവിച്ചത്, ഇവിടെ കുത്തിവെച്ചത് വെറും ബ്ലാങ്കായ എയർ മാത്രം ഫില്ല് ചെയ്ത ഒരു സിറിഞ്ചാണ്. ഈ എയർ ഡ്രോപ്ലെറ്റ് നിഷയുടെ ബ്ലഡ് വെസലിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നമുക്കറിയാം നമ്മുടെ ബ്ലഡ് വെസൽസ് ഏതാണ്ട് നമ്മുടെ റോഡ് സിസ്റ്റം പോലെയാണ്. ആദ്യം നല്ല വീതിയുള്ള റോഡും പിന്നെ ഇടവഴികളിലേക്ക് നമ്മൾ പോകും. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് വെസൽസും ആദ്യം നല്ല വീതിയുള്ളവയും പിന്നെ വീതി തീരെ കുറഞ്ഞ ക്യാപ്പിലറീസായി മാറുകയും ചെയ്യും. ഈ ക്യാപ്പിലറീസിലോട്ട് നമ്മുടെ ഈ വലിയ എയർ ബബിൾ എത്തുമ്പോഴാണ് പ്രശ്നം ഒളിഞ്ഞടക്കുന്നത്. ഈ കുഞ്ഞു ക്യാപ്പിലറീസിനെ കംപ്ലീറ്റായി ബ്ലോക്ക് ചെയ്യാൻ ഈ എയറുകൾക്ക് പറ്റും. ഇതിനെയാണ് നമ്മൾ എയർ എംബോളിസം എന്ന് പറയുക. ഇങ്ങനെ എയർ എംബോളിസം വരുമ്പോൾ എന്താണ് സംഭവിക്കുക? ഈ ക്യാപ്പിലറിയുടെ ബാക്കി ഭാഗത്തായിട്ടുള്ള സ്ട്രക്ചറുകളിലേക്ക് ബ്ലഡ് എത്താതിരിക്കുകയും ഓക്സിജൻ എത്താതിരിക്കുകയും ആ പെർട്ടിക്കുലർ സ്ട്രക്ചറിലെ സെല്ലുകൾ അല്ലെങ്കിൽ മസിലുകൾ അല്ലെങ്കിൽ ടിഷ്യൂകൾ ഡാമേജ്ഡ് ആവുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി എത്തേണ്ടത് നമ്മുടെ ബോഡിയിലുള്ള ഏതൊക്കെയാണ് മേജർ ക്യാപ്പിലറി സിസ്റ്റംസ്. നിങ്ങളുടെ ബ്രെയിൻ, അതിലേക്ക് പോകുന്ന എല്ലാ ബ്ലഡ് വെസൽസും ക്യാപ്പിലറീസാണ്. ഹാർട്ടിലേക്കുള്ള മേജർ, ഹാർട്ടിൻ്റെ മസിൽസിന് കൊടുക്കുന്ന എല്ലാ ബ്ലഡ് വെസൽസും ക്യാപ്പിലറീസാണ്. ലങ്സിലേക്ക് പോകുന്നതെല്ലാം ക്യാപ്പിലറീസാണ്. അപ്പോൾ ഈ എയർ ബബിൾ ഇതിലേതെങ്കിലും ഒരു ക്യാപ്പിലറിയെ ചെന്ന് ബ്ലോക്ക് ചെയ്താൽ ആ പെർട്ടിക്കുലർ ഓർഗൻ ഓക്സിജൻ കിട്ടാതെ അത് ഡെഡാവുന്നു. അത് ഹാർട്ടിൻ്റെ മസിൽസിലേക്ക് പോകുന്ന ഏതെങ്കിലും ബ്ലഡ് വെസലിനെ അഥവാ കൊറോണറി ആർട്ടറീസിനെയോ ക്യാപ്പിലറീസിനെയോ ബ്ലോക്ക് ചെയ്താൽ നിങ്ങളുടെ ഹാർട്ട് മസിലിന് ബ്ലഡ് കിട്ടാതെ ഓക്സിജൻ കിട്ടാതെ ആ ഹാർട്ട് മസിൽസ് ഡാമേജ്ഡ് ആവുകയും നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരികയും ചെയ്യും. ഇവിടെ നിഷയുടെ കേസിൽ അതാണ് സംഭവിച്ചത്. ഹാർട്ടിൻ്റെ മസിൽസിലേക്ക് പോകുന്ന ക്യാപ്പിലറീസിനെയാണ് ഈ എയർ ബബിൾ ബ്ലോക്ക് ചെയ്തത്. എന്നാൽ ഇത് ബ്രെയിനിനെ ആയിരുന്നെങ്കിൽ യു ക്യാൻ ഗെറ്റ് എ സ്ട്രോക്ക്. ലങ്സിനെയാണെങ്കിൽ ലങ്സിൻ്റെ പാർട്ട് ഡാമേജ്ഡ് ആവും. എനി അതർ ഓർഗൻ ആ റിലേറ്റീവ് ഓർഗൻ ഡാമേജ്ഡ് ആവുകയും ചെയ്യും. സോ നമ്മൾ പലപ്പോഴും ചെറുതായി കാണുന്ന ഈ ഒരു ടാപ്പിംഗ് അല്ലെങ്കിൽ ഈ മെഡിസിനെ ഡിസ്പോസ് ചെയ്യുന്നത് നമ്മുടെ ഹെൽത്തിനെ വളരെയധികം ഇമ്പാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു വലിയ എയർ ബബിൾ നമ്മുടെ ബ്ലഡ് സിസ്റ്റത്തിൽ എൻ്റർ ചെയ്താൽ ഇറ്റ് ക്യാൻ കോസ് എ മേജർ ഡാമേജ്. അപ്പോൾ നിഷയുടെ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു എയർ ഡ്രോപ്ലെറ്റ് ആണ് ശരിക്കും നിഷയുടെ ഹാർട്ട് അറ്റാക്കിന് കാരണമാക്കിയത്. അപ്പോൾ നിങ്ങൾ ബോഡി ഫ്ലൂയിഡ് ആൻഡ് സർക്കുലേഷൻ എന്ന ചാപ്റ്ററിൽ ട്രാൻസ്പോർട്ട് ഓഫ് ഗ്യാസസ് പഠിക്കുമ്പോൾ നമ്മൾ ഓക്സിജൻ ആൻഡ് കാർബൺ ഡൈ ഓക്സൈഡ് ട്രാൻസ്പോർട്ട് പഠിക്കും. അപ്പോൾ എപ്പോഴും ഓർക്കുക, ദേ ആർ നെവർ ഗോയിങ് ആസ് ബബിൾ ത്രൂ യുവർ ബ്ലഡ് വെസൽസ്, ദേ ആർ ഇന്നർ ഡിഫ്യൂസ് സ്റ്റേറ്റ് ഓർ ഇസ് കാരീഡ് ഇൻ യുവർ ബ്ലഡ് വെസൽസ്. താങ്ക് യു.